எனக்கு இஷ்டம். இஷ்டமானது வச்சா என்ன லைன் அது சொல்லு. പൊങ്ങിയ പല്ല്, തേമ്പിയ ദേഹം, വലിയ വായ്, മൂക്കും കണ്ണും എല്ലാം വെരി ഓർഡിനറി. ஒரு சரக்கு என்ன சொல்றதுக்கு ஒண்ணுமே இல்லை. സിമ്പിൾ ആസ് എ പിമ്പിൾ. അതാണ് അവളുടെ ഭംഗി. അവൾ നൃത്തം ചെയ്യുമ്പോൾ ആ മുദ്രകൾ, ആ ചലനങ്ങൾ, ആ அந்த ஆ என்ன പോടാ പുല്ല്. കയ്യെട് പുല്ല്. ആർട്സ് ക്ലബിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടക്കുന്ന കലാപരിപാടികൾ ആരംഭിക്കുന്നു. ആദ്യമായി കർണാട്ടിക് മ്യൂസിക് കലാലയത്തിലെ പ്രതിഭാസമ്പന്നരായ കലാകാരന്മാർ അണിനിരക്കുന്നു. దొరకునా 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 ఇటువంటి సేవా, దొరకునా ఇటువంటి సేవా, నీ పద రాజీవముల చేరు నిర్వాణ సోపాన మధిరోహణము చేయు ధ్రువ, దొరకునా ఇటువంటి సేవా, నీ పద రాజీవముల చేరు నిర్వాణ సోపాన మధిరోహణము చేయు త్రోవ, దొరకునా ఇటువంటి సేవా. ప్రాణదీపమై నాలోన వెలిగే